ഹായ്, എല്ലാ പേരും സുഖമായും സേഫ് ആയി തന്നെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളുടെ സുഖമായിട്ട് ഇരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ചേന ഉപയോഗിച്ചുകൊണ്ട് നല്ല ഒരു ഒഴിച്ചുകറി റെസിപ്പിയുമായിട്ടാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത് ഈ ഒഴിച്ചുകറി. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേനയുണ്ട്, പിന്നെ തേങ്ങ, നല്ല കട്ടിയുള്ള തൈര്, ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റോടെ കഴിക്കാനായിട്ട് അത്യാവശ്യം എരിവൊക്കെ ഉള്ളൊരു കറി തന്നെയായത്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം എനിക്ക് ഫീഡ്ബാക്കും കൂടി അറിയിക്കണം. ഈ ഒരു ഒഴിച്ചുകറിക്ക് വേണ്ടിയിട്ട് ചെറിയ ഒരു സൈസിലെ ചേന നന്നായിട്ട് കഴുകി ഇതാ കണ്ടില്ല ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു മീഡിയം സൈസിൽ ഇവിടെ നിങ്ങൾ കട്ട് ചെയ്യാൻ, അല്ലാണ്ട് ചെറുതായിട്ടോ അല്ലെങ്കിൽ വലുതായിട്ടോ കട്ട് ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെറുതായിട്ടാണ് ചേന കട്ട് ചെയ്ത് വയ്ക്കുന്നതെങ്കിൽ നമ്മൾ ഈ കറിയാക്കുന്ന സമയത്ത് അതങ്ങ് ഉടഞ്ഞു പോകും, എന്ത് കുഴഞ്ഞു പോകും. അപ്പം അങ്ങനെയല്ല വേണ്ടത്, ചെറിയ ഒരു പീസായിട്ട് തന്നെ വേണം നമുക്ക് കിട്ടാൻ. ഈ ചേനയിലേക്ക് 3 പച്ചമുളക്, അപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണിത്, അതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഈ ചേന വേകാനായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം കൂടിപ്പോയെന്ന് കരുതി കുഴപ്പമില്ല, നമ്മളിപ്പോൾ ഒഴിച്ചേരല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അരപ്പൊക്കെ ചേർക്കുന്ന സമയത്ത് അതൊക്കെ നല്ല കറക്റ്റ് പാകത്തിന് ആയിക്കോളും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടച്ചു വച്ചിട്ട് നമുക്ക് ഈ മീഡിയം ഫ്ലെയിമിൽ ചേന വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റിനകത്ത് തന്നെ നമ്മുടെ ചേന വെന്ത് കിട്ടും. അപ്പോൾ ഈ ചേന വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പം കരയ്ക്കാം. അരപ്പിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ നല്ല ജീരകം, 1 പച്ചമുളക്. നമ്മൾ ചേന വേകാൻ മടിച്ചിരുന്ന സമയത്ത് പച്ചമുളക് ചേർത്തു, അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഇതിലേക്ക് ചേർത്ത മുളക് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മാത്രം ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളവും ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ തേങ്ങയെന്ന് അരഞ്ഞ് കിട്ടത്തില്ല. 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ചേന അത് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ തന്നെ വേണം നമ്മൾ ചേന വേവിച്ചെടുക്കാനായിട്ട്. ഇനി ആ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പം ഒട്ടും വെള്ളം ഇല്ലാത്തത് കൊണ്ട് ഞാൻ 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി ഉൾപ്പെടെയാണ് 1/4 ഗ്ലാസ് വെള്ളം. ഇനി നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി ചെറു തീയിലിട്ടിട്ട് നമുക്ക് ഈ കറി 1-2 മിനിറ്റ് അടച്ച് വയ്ക്കണം. അപ്പോഴേക്കും നന്നായിട്ട് തിളച്ചിട്ട് ഈ പച്ച ചൊവയാണ്ടുള്ളത് അരപ്പിൻ്റെ അതൊക്കെ ഒന്ന് മാറിയിട്ട് തേങ്ങയൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ കറി ഇതാ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ തേങ്ങയുടെ പച്ച ചൊവയൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫാക്കിയ ശേഷം മാത്രമേ ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. ഇല്ലെങ്കിൽ തൈര് പെട്ടെന്നങ്ങ് പിരിഞ്ഞു പോകും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റേ തന്നെ അങ്ങ് മാറിപ്പോകും. ഇനി നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കണം. അപ്പം തൈരിൻ്റെ ആ ഒരു അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഓരോ തൈരിന് പുളിപ്പ് വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പം പുളിപ്പിനനുസരിച്ചിട്ട് മാത്രം ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തൈര് ചേർത്ത ശേഷം നമ്മൾ കറി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും തീ കുറച്ച് വച്ചിട്ട് 1 മിനിറ്റ് ഇതിനൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ, അല്ലാണ്ട് തിളപ്പിക്കരുത്. അപ്പോൾ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മാറ്റി വച്ച ശേഷം നമുക്ക് താളിച്ചൊഴിക്കാം. താളിക്കാനുള്ള പാത്രം വെച്ചു ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം ചെറിയ ഉള്ളിയിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളിയുടെ കളർ മാറി തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കറിയിലേക്ക് നമുക്ക് ആ താളിച്ചതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചേന മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.